السلام عليكم ورحمة الله وبركاته. الحمد لله وكفى والصلاة والسلام على رسوله المصطفى وآله وأصحابه أهل الصدق والوفاء. أما بعد، ഏറ്റവും പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ഇന്ന് നമുക്ക് അല്പം മരണം, ഖബർ ശിക്ഷ എന്നതിനെ സംബന്ധിച്ച് അല്പം ചർച്ച ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഏതൊരു ശരീരവും മരണത്തെ രുചിക്കുന്നതാണ്. ഏത് ശരീരവും മരണത്തെ രുചിക്കുന്നതാണ്. വഇന്നമ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. ഓ മനുഷ്യരെ, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതിഫലങ്ങൾ പൂർണ്ണമായും അന്ത്യനാളിലാണ് നൽകപ്പെടുന്നത്. فمن زحزح عن النار وادخل الجنه فقد فاز. ആരെങ്കിലും നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്താൽ തീർച്ചയായും അവൻ വിജയിച്ചവനായി, തീർച്ചയായും അവൻ വിജയിയായി. وما الحياه الدنيا الا متاع الغرور. ഐഹിക ജീവിതം അത് വഞ്ചനാത്മകമായ ഒരു ചരക്കല്ലാതെ മറ്റൊന്നുമല്ല. ഐഹിക ജീവിതം ഒരു ചതിക്കുന്ന ഒരു ചരക്ക് മാത്രമാണ്. അത് മനുഷ്യനെ വഞ്ചിക്കും എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. അപ്പോൾ ജനിച്ചാൽ മരണമുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ച ഒരു ഹദീസ് നമുക്ക് കാണാം. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ മുമ്പിൽ ഒരു പാത്രം, ആ പാത്രത്തിൽ വെള്ളമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിൻ്റെ വേളയിലുണ്ടായ ഒരു സംഭവം, അവസാനത്തെ സമയത്തുണ്ടായ ഒരു സംഭവം മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പഠിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഒരു പാത്രം, ആ പാത്രത്തിൽ വെള്ളമുണ്ടായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ തൃക്കരങ്ങൾ ആ വെള്ളത്തിലേക്ക് ഇടുകയും എന്നിട്ട് ആ അവിടുത്തെ തൃക്കരങ്ങളെ കൊണ്ട് വെള്ളം നനച്ച് തൻ്റെ അവിടുത്തെ തിരുവധനം, മുഖം അവിടുന്ന് തടവുകയും ചെയ്തിരുന്നു എന്ന്. അങ്ങനെ ആ വെള്ളത്തിലേക്ക് കൈയിട്ട് നനച്ചു എന്നിട്ട് അതുകൊണ്ട് മുഖം തടവുന്ന സമയത്ത്, അവിടുത്തെ തിരുവധനം അവിടുത്തെ തൃക്കരങ്ങളെ കൊണ്ട് തടവുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ടായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്ന ലിൽ മൗതി ലസകറാത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, തീർച്ചയായും മരണത്തിന് ശക്തമായ വെപ്രാളങ്ങളും വേദനകളും വിഷമങ്ങളും ഉണ്ടേ എന്ന് അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അവിടുന്ന് ഇരുകരങ്ങളും കുത്തി നിർത്തി, നാട്ടി നിർത്തി, എന്നിട്ട് അവിടുന്ന് പറയുന്നവരായിരുന്നു, ഇല റഫീഖിൽ അഅല, ഏറ്റവും അള്ളാഹുവിൻ്റെ സന്നിധാനത്തിലേക്ക് എന്ന അർത്ഥം വരുന്ന ഇല റഫീഖിൽ അഅല എന്ന് അവിടുന്ന് പറയുന്നവരായിരുന്നു. അങ്ങനെ അവിടുത്തെ റൂഹ് പിടിക്കപ്പെടുന്ന സമയം വരെ ഇത് ഇങ്ങനെ ഇപ്രകാരം പറയുകയും ചെയ്തുകൊണ്ടിരുന്നു എന്ന് മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹിൽ ഉദ്ധരിക്കുന്നതായി കാണാം, അവിടുത്തെ മരണത്തിൻ്റെ സന്ദർഭം അടുത്തു വന്നപ്പോൾ ആ വിഷമവും വെപ്രാളവും ആദിയുമൊക്കെ അധികരിച്ചു വന്നപ്പോൾ,
ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയാൻ തുടങ്ങി, വാക്കർബ അബദ്ദ, ഉപ്പാക്കെന്തോ പറ്റിയിട്ടുണ്ട്, എൻ്റെ ഉപ്പാക്കെന്താണ് പറ്റിയത് എന്നിങ്ങനെ അവലാദിയോട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ ബീവിയോട് പറയുന്നു, ലാ കർബ അലാ അബീക ബഅദൽ യൗം, ഈ ദിവസത്തിന് ശേഷം ഓം ഫാത്തിമ നിങ്ങളുടെ ഉപ്പാക്ക് അതൊരു വിഷമമോ വ്യാധിയോ വിഷമമോ പ്രയാസമോ ഇല്ല ഫാത്തിമ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു എന്ന്. ഈ രണ്ട് ഹദീസും ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തൻ്റെ സ്വഹീഹുകൾ സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ച് ഈ രണ്ട് ഹദീസും നേരത്തെ പറഞ്ഞ ആയത്തും നമ്മെ ഉണർത്തുന്നത് എന്താ? എല്ലാവരും മരിക്കും, മരണം ഒരു സത്യമാണ്. എന്നാൽ ഇന്നുള്ള അവസ്ഥ എന്താണ് സുഹൃത്തുക്കളെ? നാം എത്രയോ ആളുകളെ മരണത്തിന് കീഴ്പ്പെടുന്നതും മരിക്കുന്നതും നാം കാണുന്നു, നേരിട്ട് നാം കാണുന്നു, അതിൽ പങ്കെടുത്തുന്നു. മയ്യത്ത് നിസ്കാരങ്ങളിലും മയ്യത്തിനെ പരിപാലിക്കുന്നതിലും കുളിപ്പിക്കുന്നതിലും മറ്റു എല്ലാ കർമ്മങ്ങളിലും പങ്കെടുക്കുന്നു. പക്ഷേ മരണത്തിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് ആരും ചിന്തിക്കുന്നില്ല. നിങ്ങൾ നോക്കൂ, എന്തിനാണ് മരണങ്ങൾ നമ്മുടെ മുമ്പിൽ അല്ലാഹു തആല നിശ്ചയിച്ചത്? അത് പരീക്ഷണമല്ലേ? അകക്കാഴ്ചയുള്ള ഉൾക്കാഴ്ചയുള്ള ചിന്താശേഷിയുള്ളവർക്ക് ഗുണപാഠമാണ് മരണങ്ങൾ എന്നത്. അതിൽ ഓരോ മനുഷ്യനെയും അവിടുന്ന് ഉണർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ മരണവും മനുഷ്യനെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓ അശ്രദ്ധനായ മനുഷ്യ, നീ ഉണരണം, ഉണരണം, നിനക്കും ഇതാ ഇത് വരാനിരിക്കുന്നു എന്ന്. പക്ഷേ നാം എത്രയോ മരണങ്ങളും അതുപോലെ തന്നെ ജനാസകളും മയ്യത്ത് പരിപാലനങ്ങളിലും ഒക്കെ പങ്കെടുത്തിട്ടും നമുക്കൊന്നും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല അല്ലേ? എന്നാൽ മനസ്സിലാക്കണം മനുഷ്യ, നമ്മുടെ ആ കഠിനമായ ഹൃദയം കാരണമായിട്ടാണ് ഈ ഈമാൻ വർദ്ധിക്കുകയോ അല്ലെങ്കിൽ അശ്രദ്ധയിൽ നിന്നുള്ള ആ ജാഗ്രത നമ്മിലേക്ക് വരികയോ ചെയ്യാത്തത്. എല്ലാവരും ചിന്തിക്കണം, സഹോദര സഹോദരിമാർ ചിന്തിക്കണം. അപ്പോൾ ഒരു മരിച്ചു കിടക്കുന്ന മനുഷ്യനെ കണ്ടാൽ, കഫം തുണിയിൽ പൊതിഞ്ഞു കിടക്കുന്ന മയ്യത്ത് നാം കണ്ടുകഴിഞ്ഞാൽ നാം അവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ മയ്യത്ത് പോലെ നാളെ ഞാനും കിടക്കേണ്ടതാണ്. ഒരു മയ്യത്ത് കട്ടിലിൽ ഒരു മയ്യത്തിനെ കൊണ്ടുപോകുന്നത് കണ്ടാൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതുപോലെ എന്നെയും നാളെ മയ്യത്ത് കട്ടിലേറ്റ് കൊണ്ടുപോകും. അങ്ങനെ നിസ്കരിക്കുമ്പോൾ, മയ്യത്ത് നിസ്കാരം നടക്കുമ്പോൾ ഒരു ദിവസം നാളെ എന്നെ മുന്നിൽ വെച്ച് എല്ലാവരും നിസ്കരിക്കും. ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോൾ കരുതണം, ഞാനാണ് എന്നെയാണ് ഈ കൊണ്ടുപോകുന്നത്. ഖബറിലേക്ക് എടുത്തു വെക്കുമ്പോൾ കരുതണം, എന്നെയാണ് ഈ ഖബറിലേക്ക് എടുത്തു വെക്കുന്നത്. ഇങ്ങനെ കരുതി നാം ഓരോ പാഠങ്ങൾ അതിൽ നിന്ന് ഉൾക്കൊള്ളണം. അല്ലാതെ ഇന്ന് നാം കാണുന്നത് എന്താണ്? എന്തൊക്കെയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് സഹോദരന്മാർ? ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവിടെ ജനങ്ങൾ എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നത്? ആർക്കും ഒരു ബോധവും ഇല്ല. നിങ്ങൾ നോക്കൂ, എത്ര എത്ര ജനാസകൾക്ക്, മയ്യത്തുകൾക്ക്, മയ്യത്തുകളുടെ സമീപത്ത് വീടുകളിൽ, മരണ വീടുകളിൽ നാം പങ്കെടുത്തു. എത്ര എത്ര ആളുകളാണ് അവിടെ തടിച്ചുകൂടിയിട്ടുള്ളത്. വഅക്സറുഹും, അവരിൽ ഭൂരിഭാഗവും ചിരിക്കുന്നു. വയൽഹൂൻ, അവർ തമാശ പറയുന്നു. വലാ യതകല്ലമൂന ഇല്ലാ ഫീ മീറാസിഹി, അയാൾ എന്താണ് തൻ്റെ പരമ്പരകൾക്ക് അനന്തരമായി ഉപേക്ഷിച്ചത്, എന്താണ് മക്കൾക്ക് വേണ്ടി, ഭാര്യ മക്കൾക്ക് വേണ്ടി ഉപേക്ഷിച്ചത് എന്ന് സംസാരിക്കാനാണ് ജനങ്ങൾക്ക് സമയം. എന്താണ് തൻ്റെ അനന്തരാവകാശികൾക്ക് അയാൾ ഉപേക്ഷിച്ച് പോയത് എന്ന് സംസാരിക്കുന്നതിലാണ്, എന്ന് ചർച്ച ചെയ്യുന്നതിലാണ് ജനങ്ങൾക്ക് ആവേശം. താനും ഇതുപോലെ തന്നെയാണ്, എനിക്കും ഇതുപോലെ മരണമുണ്ട് എന്നോ മറ്റോ ചിന്തിക്കുന്നതിൽ
ഈ ഗുണപാഠം ഉൾക്കൊള്ളുന്നതിൽ ആരും ശ്രദ്ധനല്ല, അശ്രദ്ധവാനാണ്. എന്താണ് ഇതിൻ്റെ കാരണം? ഈ അശ്രദ്ധയുടെ കാരണം എന്താണ്? അത് മനസ്സിൻ്റെ കാഠിന്യമല്ലാതെ ഒന്നും, ഗുണപാഠങ്ങളൊന്നും നന്മയൊന്നും കയറാത്ത ആ കടുത്ത മനസ്സിൻ്റെ ഉടമയായതുകൊണ്ട് മാത്രമല്ലേ? എങ്ങനെയാണ് കടുത്ത മനസ്സുണ്ടാകുന്നത്? ഈമാൻ കയറാത്ത, ഗുണപാഠങ്ങൾ നേരെ കാണുന്ന സമയത്ത് പോലും മനസ്സിലേക്ക് ഇത്തരം ഗുണപാഠങ്ങൾ കയറാത്ത അവസ്ഥ വരുന്നത് എന്തുകൊണ്ടാണ്? പാപങ്ങളും ദോഷങ്ങളും തെറ്റുകളുടെയും ആധിക്യം അതിൻ്റെ വർധനവ് കൊണ്ടാണ്. തെറ്റുകൾ നാം ചെയ്തു ചെയ്തു ചെയ്തു, കുറ്റങ്ങൾ ചെയ്തു ചെയ്തു ചെയ്തു, നാം അള്ളാഹുവിനെ തന്നെ മറക്കുന്ന ഒരു അവസ്ഥ വന്നില്ലേ? അന്ത്യനാളിനെ നാം വിസ്മരിക്കുന്ന, മറന്നു കളയുന്ന ഒരവസ്ഥ നമുക്ക് വന്നില്ലേ? ആ അന്ത്യനാളിൽ, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ ആഗതമാകാൻ പോകുന്ന, ഇതാ തൊട്ടുകിടക്കുന്ന ആ ഭീകരങ്ങളായ കബറിലെയും കബറിൻ്റെ മുന്നോടിയായും കബറിൻ്റെ പിന്നിലായും നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന ആ ഭീകരാന്തരീക്ഷങ്ങളും ഭീകര അവസ്ഥകളും അന്ത്യനാളിലെയും വിചാരണയുടെയും ശിക്ഷയുടെയും നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും തുടങ്ങി എന്തൊക്കെ വിചാരണങ്ങളും വിചാരങ്ങളുമാണ് നമുക്ക് വേണ്ടത്, അതെല്ലാം നാം വിസ്മരിച്ചു കളയുന്നു, മറന്നു കളയുന്നു. എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം? പറഞ്ഞില്ലേ, അതിയായ പാപങ്ങൾ, വർദ്ധിച്ച ദോഷങ്ങൾ. ഇങ്ങനെ നാം ദോഷങ്ങളിലും തെറ്റുകളിലുമായി മുഴുകി മുഴുകി നാം നമ്മെ തന്നെ മറന്നുപോകുന്ന, ലക്ഷ്യബോധമില്ലാത്ത ഒരു ജനമായി, മനുഷ്യനായി മാറുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നമ്മെ ഗുണപാഠം ഉൾക്കൊള്ളുന്ന നല്ല മനുഷ്യന്മാരായി, നല്ല സ്വാലിഹായ ഒരു സുഹൃത്തനായി, നല്ല മനുഷ്യനായി നമ്മെ അള്ളാഹു തആല മാറ്റട്ടെ. നിങ്ങൾ നോക്കൂ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അവസ്ഥ എന്തായിരുന്നു? മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഇദാ വഖഫ അലാ ഖബ്രിൻ, അവിടുന്ന് ഒരു ഖബറിൻ്റെ മേൽ, ഖബറിൻ്റെ ചാരത്ത് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ, യബ് ബക്ക, അവിടുന്ന് കരയും, ഹത്താ യബുല്ല ലഹിയത്തഹു, അവിടുത്തെ താടി നനഞ്ഞ് കുതിരുവോളം കരയുമായിരുന്നു. അങ്ങനെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് ജനങ്ങൾ ചോദിച്ചില്ലേ, എന്തേ നിങ്ങൾ കരയുന്നത്? നിങ്ങളുടെ മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വെച്ച് പഠിച്ചവരല്ലേ നിങ്ങൾ? അതുപോലെ നിങ്ങളുടെ മുമ്പിൽ സ്വർഗവും നരകവും ഒക്കെ പ്രതിപാദിക്കപ്പെട്ടിട്ടും നിങ്ങൾ കരയാറില്ലല്ലോ. സ്വർഗത്തെ സംബന്ധിച്ച് പറയുമ്പോഴും തീക്ഷ്ണമായ നരകത്തിനെ സംബന്ധിച്ച് കഠിനമായ ആ ശക്തമായ ശിക്ഷയുടെ ഉറവിട കേന്ദ്രമായ ആ നരകത്തെ സംബന്ധിച്ച് പറയുമ്പോഴൊന്നും നിങ്ങൾ കരയാറില്ലല്ലോ. എന്തേ നിങ്ങൾ ഖബറിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ മാത്രം കരയുന്നത് എന്ന് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇന്നൽ ഖബറ അവ്വലു മനാസിലിൽ ആഖിറാ, തീർച്ചയായും ഖബറ് എന്നത് ആഖിറത്തിലെ ആ പരലോകത്തിൻ്റെ പാർപ്പിടങ്ങളിൽ നിന്ന്, ഘട്ടങ്ങളിൽ നിന്ന് ആദ്യത്തെ ഘട്ടമാണ്, പാർപ്പിടമാണ്, വാസസ്ഥലമാണ്. ഫഇന്ന ജാമിൻഹു സാഹിബുഹു, ആ ആദ്യ പാർപ്പിടമായ ഖബറിൽ നിന്ന് ആ ഖബറാളി രക്ഷപ്പെട്ടാൽ, ഫമാ ബഅദഹു ഐസറ മിൻഹു, ആ ഖബറിന് ശേഷം ആഖിറത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ, ആ ഘട്ടങ്ങളിലെല്ലാം അയാൾക്ക് എളുപ്പമുള്ള മാർഗങ്ങളാണ്, സുഖരമായ മാർഗങ്ങളാണ്, എളുപ്പമുള്ള മാർഗങ്ങളാണ്. അതേസമയം ഖബറാകുന്ന അവ്വലു മനാസിലിൽ, ആഖിറത്തിൽ നിന്ന് പ്രഥമമായ വാസസ്ഥലത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ലെങ്കിലോ, ആ ഖബറിന് ശേഷം വരുന്ന ആഖിറത്തിൻ്റെ ഓരോ സന്ദർഭവും ഓരോന്നും ഓരോന്നിൻ്റെ പിറകെ വരുന്നത് ശക്തമായ ഘട്ടമാണ്, ശക്തമായ സന്ദർഭങ്ങളാണ്, ഭീകരങ്ങളായ സന്ദർഭങ്ങളാണ്. ഇമാം മുജാഹിദ് റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്, മനുഷ്യനോട് ആദ്യമായി
ഖബറിലേക്ക് വെച്ചാൽ ആ കുഴി അവനോട് സംസാരിക്കുമെന്നാണ്. ആ ഖബറാകുന്ന കുഴി ആ കുഴി അവനോട് സംസാരിക്കും. എന്താ പറയുന്നത്? ആ കുഴി പറയും, അന ബൈത്തുദ്ദൂദ്, ഞാൻ പുഴുക്കളുടെ വീടാണ്. നീ ഇതുവരെ പട്ടുമെത്തയിലും നല്ല സുഖലോലുപതയിലും കിടന്നുറങ്ങി അല്ലേ ആർഭാട ജീവിതം നയിച്ചവനല്ലേ, എത്ര സുഖസുന്ദരനായി ജീവിച്ചു, ഇത് പുഴുക്കളുടെ വീടാണടാ. വബൈത്തുൽ വഹദ, നിനക്ക് ആരെല്ലാം ഉണ്ടായിരുന്നടാ? സഹധർമ്മിണി ഭാര്യയുണ്ടായിരുന്നില്ലേ, മക്കളുണ്ടായിരുന്നില്ലേ? നേരും പോക്കിനും സന്തോഷത്തിനും സല്ലാപത്തിനും എത്ര എത്ര കൂട്ടുകാരും ആളുകളും ജനങ്ങളും നിന്റെ അടുക്കൽ ഉണ്ടായിരുന്നു. അടാ, ഞാൻ കബറാകുന്ന ഈ കുഴി ഞാൻ വബൈത്തുൽ വഹദ, ഏകാന്തതയുടെ വീടാണ്, ഏകാന്തതയുടെ വീടാണ്. നിങ്ങളൊന്ന് ചിന്തിക്കൂ, ആ കബറിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണ്? ആ കബറിലേക്ക് മയ്യത്തിനെ വെച്ചു, ആ മയ്യത്തിൻ്റെ മുകളിൽ മൂടുകല്ലും വെച്ചു, എന്നിട്ട് അതിൻ്റെ മുകളിൽ മണ്ണ് വാരിയിട്ട് നിരത്തി ആ കബർ കുഴിച്ച് മൂടിക്കഴിഞ്ഞതിന് ശേഷം എന്താണ് അതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ? ഒന്ന് നേർന്ന് ഇരിക്കാൻ കഴിയുമോ? ഒന്ന് ചെരിഞ്ഞ് കിടക്കാൻ കഴിയുമോ? എന്താണ് ആ കബറിലുള്ള അവസ്ഥ എന്ന് ഓ സഹോദര സഹോദരിമാരെ ഒന്ന് ചിന്തിച്ചു നോക്ക്. കബർ അവനോട് പറയും, ഞാൻ പുഴുക്കളുടെ വീടാണ്, അതുപോലെ ഏകാന്തതയുടെ വീടാണ്, ആരും നിന്റെ ചാരത്തില്ല. വബൈത്തുൽ ഓർബ, അതുപോലെ അപരിചിതത്വത്തിൻ്റെ വീടാണ്, നിനക്ക് യാതൊരു പരിചയവുമില്ലാത്ത ഒരു വീടാണിത്. വബൈത്തുൽ ളുൽമ, ഇരുളിൻ്റെ വീടാണ്, ഒരിക്കലും പ്രകാശം നിനക്കുണ്ടാകില്ലടാ. എന്താടാ നീ എന്നിലേക്ക് വരാൻ നീ തയ്യാറാക്കി വെച്ചതെന്താ? അതനുസരിച്ചുണ്ടാകും എൻ്റെ പെരുമാറ്റം. ഞാൻ എങ്ങനെയാണ് നിന്നോട് പെരുമാറാൻ പോകുന്നത് എന്നത് നിൻ്റെ ജീവിതത്തിലുള്ള കർമ്മഫലങ്ങളുടെ ഫലം എങ്ങനെയായിരുന്നോ അതുപോലെയാണ് നിന്നോട് ഞാൻ പെരുമാറാൻ പോകുന്നത് എന്ന് ഖബർ പറയുമെന്ന് ഇമാം മുജാഹിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി